ഇന്ന് 13ാമത്തെ അധ്യായമാണ്. ഇസ്കോൺ ബാംഗ്ലൂർ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ നടത്തുന്ന ഭഗവത്ഗീത ക്ലാസിന്റെ 13ാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾക്ക് ഇന്ന് 13ാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. അത് പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്നാണ്. അപ്പോ ഭഗവത്ഗീതയെ ആകെ 3ആയിട്ട് ഭാഗിക്കുകയാണെങ്കിൽ ആദ്യത്തെ 6 അധ്യായങ്ങള് കർമ്മയോഗമാണ്. പിന്നത്തെ 6 അധ്യായങ്ങള് എന്താണ്? പിന്നത്തെ 6 അധ്യായങ്ങൾ ഭക്തിയോഗമാണ്. പിന്നത്തെ 6 അധ്യായങ്ങൾ, ഇന്ന് തുടങ്ങുന്ന 6 അധ്യായങ്ങള് ജ്ഞാനയോഗമാണ്. അപ്പോ ജ്ഞാനയോഗമാണ് ഇന്ന് തുടങ്ങുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസം 12ാം അധ്യായം ഭക്തിയോഗത്തില് ഭഗവാൻ നമുക്ക് എങ്ങനെയാണ് ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടത്, ഏറ്റവും ശ്രേഷ്ഠമായ യോഗം ഏതാണ്, ഭക്തിയോഗമാണ് എന്ന് പറഞ്ഞു തന്നു. അപ്പോൾ ഭക്തിയോഗം പാലിക്കാനായിട്ട് പല വഴികളും ഭഗവാൻ പറഞ്ഞു തന്നു. ഒന്നാമതായിട്ട് പറഞ്ഞു തന്നത് ശരീരത്തിനോടുള്ള മമത കുറയ്ക്കുക, ബുദ്ധിയെ മനസ്സിനെയും ഭഗവാനില് സ്ഥിരമായിട്ട് നിർത്തുക. ഇനിയിപ്പോ അർജുനൻ പറഞ്ഞു, അപ്പോ അത് അർജുനൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്, മനസ്സ് ചഞ്ചലമാണ്, അതിനെ പിടിച്ചു കെട്ടാൻ വായുവിനെ കെട്ടണ പോലെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണെങ്കിൽ എന്ന് പറഞ്ഞ് വേറൊരു വഴി പറഞ്ഞു കൊടുത്തു. മനസ്സിന്റെ സമനില പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് മറ്റു വിഷയങ്ങളിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കുക, ഭഗവാനിൽ ഉറപ്പിക്കുക. അതിന് കുറെ നിബന്ധനകളൊക്കെ ഭഗവാൻ പറഞ്ഞു. ഇന്ദ്രിയങ്ങളെ പിൻവലിക്കണം, ദിനചര്യ വേണം, രാവിലെ കുളിക്കണം, പത്രം പുഷ്പം ഫലം തോയം അതിലേതെങ്കിലും വയ്ക്കണം, ഭക്ഷണം പ്രസാദമായിട്ട് കഴിക്കണം, ഭഗവത്ഗീത അങ്ങനെ എന്തെങ്കിലും ഭാഗവതോ വായിക്കണം, അങ്ങനെയൊക്കെയുള്ള നിബന്ധനകളുണ്ട്. അപ്പോ അതും ഇനി വിഷമമാണെങ്കിൽ എന്ത് ചെയ്യാനാ പറഞ്ഞത് ഭഗവാൻ? ഓർമ്മയുണ്ടോ? ഭഗവാന് വേണ്ടി ഭഗവത് സേവനങ്ങൾ, ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങൾ ചെയ്യാൻ, ഭഗവാന് വേണ്ടിയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പറഞ്ഞു. ക്ഷേത്രം ഉണ്ടാക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ വിതരണം ചെയ്യാം, ഭൂമിയോ ധനോ എന്തെങ്കിലും ഈ ക്ഷേത്രങ്ങൾക്ക് സംഭാവനയായിട്ട് കൊടുക്കാം, അത് പറഞ്ഞു. ഇനി അതിനും ബുദ്ധിമുട്ടാണെങ്കിൽ സർവകർമ്മ ഫലത്യാഗം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം ഇച്ഛിക്കാതെ സാമൂഹ്യമായിട്ടും സാമുദായികമായിട്ടും ഒക്കെ പിന്നിൽ നിൽക്കണ ഭാഗ്യഹീനരായ പാവപ്പെട്ട ആൾക്കാർക്ക് സേവകൾ ചെയ്യണം. അതിന്റെ കർമ്മഫലം പ്രതീക്ഷിക്കരുത്. അങ്ങനെ ആയാലും സാവധാനം ഉയരാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ചില ആൾക്കാര് പുസ്തകങ്ങൾ വായിച്ച്, വേദം പഠിച്ച്, ശാസ്ത്രങ്ങൾ പഠിച്ച് ജ്ഞാനമാർഗത്തിലൂടെ ഭക്തിയിലേക്ക് ഉയരും. ചിലര് നിഷ്കാമ കർമ്മം ചെയ്തിട്ട് ഉയരും. പക്ഷെ അതിലൊക്കെ ഏറ്റവും എളുപ്പവും ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും സന്തോഷകരവും ഏതാണ്? ഭക്തിയോഗം. ഭക്തിയോഗമാണ് കാരണം.
ഏറ്റവും എളുപ്പമുള്ളതെന്ന് ഭഗവാൻ പറഞ്ഞു നിർത്തി. എന്നിട്ട് ഇപ്പോ അങ്ങനെ ഭക്തിയോഗത്തിൽ മുഴുകിയിട്ടുള്ള ആള് എനിക്ക് അതീവ പ്രിയനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി ഭഗവാൻ പറയണത് ഭക്തിയോഗത്തില് മനസ്സ് ഉറപ്പിക്കണമെങ്കിൽ നല്ല മനസ്സിന് ശക്തി വേണം. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാരൊക്കെ മനസ്സിന് ശക്തി വേണമെങ്കിൽ എന്തെങ്കിലും ആൾക്കാർ പറഞ്ഞു വരുമ്പോൾ നമുക്കതിനെ ഖണ്ഡിക്കാം. വാദിച്ചതാണ് സത്യം എന്ന് സ്ഥാപിക്കണമെങ്കിൽ അറിവുണ്ടാവണം, ജ്ഞാനം ഉണ്ടാവണം. അപ്പോ ആ ജ്ഞാനം ഉണ്ടാവാനുള്ള കാര്യമാണ് 6 അധ്യായം ജ്ഞാന യോഗത്തിലെ ആദ്യത്തെ അധ്യായമാണ് ഇത്, ക്ഷേത്രജ്ഞ യോഗം. ചിലര് പറയാണ് ഇതപ്പോ ഈ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ് ഇവര് പറയണതൊന്നും ശരിയല്ല, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല കാര്യങ്ങൾ ചെയ്യാൻ മാത്രമേ വേണ്ടൂ, ഇവർക്ക് എന്താ കുറെ ചിട്ടകളൊക്കെ ഉണ്ടല്ലോ, നമുക്കതൊന്നും ആവശ്യമില്ല, നമുക്ക് തോന്നണ പോലെ സന്തോഷമായിട്ട് ജീവിക്കാം, മദ്യം, മാംസം, സ്വർണം, സ്ത്രീ അതൊക്കെയുമായിട്ട് ജീവിക്കാം, അതാണ് സുഖം എന്ന് പറയുമ്പോൾ നമുക്കത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് സിദ്ധാന്ത പ്രകാരം തെളിയിച്ചു കൊടുക്കാൻ അറിവ് വേണമല്ലോ. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ ജ്ഞാനയോഗം നമ്മളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, നമ്മളെ തോൽപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജ്ഞാനം അറിയണം. അതാണ് ഇത് പറയുന്നത്. അജ്ഞാനാന്ധകാരത്തിൽ നിന്നും ജ്ഞാനത്തിന്റെ അഞ്ജന ശലാകയോണ്ട് നമ്മളുടെ മിഴി തുറക്കാണ് ഭഗവാൻ. അതിൽ ആദ്യമായിട്ട് അർജുനൻ ചോദ്യം ചോദിക്കുന്നു. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിതും ഇച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ഇവിടെ അർജുനൻ 6 കാര്യങ്ങൾ പറഞ്ഞു തരും ഭഗവാനെ പറഞ്ഞിട്ട് ഇവിടെ എണ്ണി പറയുന്നുണ്ട്. പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് അല്ലെങ്കിൽ ജ്ഞേയം, ഇവയെ കുറിച്ചൊക്കെ എനിക്ക് പറഞ്ഞു തരൂ. അങ്ങ് പലപ്പോഴും പറയുന്നുണ്ടല്ലോ പ്രകൃതി പുരുഷൻ ഇന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ് എന്ന് പറഞ്ഞു തരൂ ചോദിക്കാണ്. ഭഗവാൻ ഓരോന്നായിട്ട് ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ മൊത്തത്തിലൊന്ന് ഓടിച്ച് പറയുകയാണെങ്കിൽ പ്രകൃതി എന്ന് പറഞ്ഞാല് ഭൗതിക പ്രകൃതി, ഒരു മനുഷ്യന്റെ സത്വരജസ്തമോ ഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഓരോരുത്തരുടെയും പ്രകൃതി ഉണ്ടാവുമല്ലോ, സ്വഭാവം ഉണ്ടാവുമല്ലോ, അതാണ് പ്രകൃതി. പുരുഷം എന്ന് പറഞ്ഞാൽ നമ്മളുടെ പരമപുരുഷനായിട്ട് പരമപുരുഷോത്തമനായിട്ടുള്ള നമ്മളുടെ ആത്മാവാണ് പുരുഷൻ. പിന്നെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ ശരീരം തന്നെയാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്ന 2 പേരുണ്ട് ക്ഷേത്രത്തിന്റെ ഉള്ളില്, ഹൃദയത്തിലിരിക്കുന്നത്. ആരൊക്കെയാണ്? ആത്മാവും പരമാത്മാവും. അതന്നെ, ജീവാത്മാവും പരമാത്മാവും ആണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. പിന്നെ ജ്ഞാനം എന്ന് പറഞ്ഞാല് എന്താണോ അറിവ്, ഇതന്നെ ഈ ക്ഷേത്രമേതാ, ക്ഷേത്രജ്ഞനേതാ, പ്രകൃതിയേതാ, പുരുഷനേതാ എന്നുള്ളതാണ് ജ്ഞാനം. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയപ്പെടേണ്ട വസ്തു. ഇതൊക്കെ ഓരോന്നായിട്ട് ഭഗവാൻ ഇനി പറഞ്ഞു കൊടുക്കാൻ. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രം ഇത്യഭിധീയതേ ഏതദ് യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറഞ്ഞാല് വയലിനർത്ഥമുണ്ട് അല്ലേ? വയലിനെ പറയും ക്ഷേത്രം. കർമ്മക്ഷേത്രം, കർമ്മം ചെയ്യാനുള്ള സ്ഥലം എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോ കഴിഞ്ഞ ജന്മത്തിലെ വിത്തുകൾ പാകിയിട്ടുള്ള ക്ഷേത്രമാണ് നമ്മളുടെ ശരീരം. അതിനനുസരിച്ചാണ് നമ്മൾക്ക് ഓരോ വിധിയായിട്ടും യോഗമായിട്ടും ഒക്കെ ഓരോ കാര്യങ്ങൾ വരുന്നത്. കഴിഞ്ഞ ജന്മത്തില് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വാസനകളാകുന്ന വിത്തുകൾ പാവിയിട്ടുണ്ടാവും. അത് മുളച്ച് വലുതായി ഫലം തരുന്ന സ്ഥലമാണത്. ഈ കാര്യം അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ. നമ്മളുടെ ഹൃദയത്തില് ക്ഷേത്രജ്ഞന്മാരായിട്ട് 2 പേരുണ്ട്. അപ്പൊ പറഞ്ഞല്ലോ, ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവ് എന്ന് പറഞ്ഞാല് ഓരോ ശരീരത്തിലും വ്യത്യസ്തനായിട്ടിരിക്കുന്ന പരമപുരുഷനാണ്. ഒരു ജീവാത്മാവിനെ ആ ജീവാത്മാവ് കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കർമ്മങ്ങളാൽ മൂടിയിട്ടുള്ള ആളാണ്. പിന്നെ പരമാത്മാവ് എന്ന് പറഞ്ഞാല് എല്ലാവരിലും ഒരേപോലെ
ചരാചരങ്ങളിലും മൃഗങ്ങൾ മറ്റേ സ്ഥാവര ജംഗമങ്ങളിലെല്ലാം അതും ഒരേപോലെ മരങ്ങളിൽ പോലും ഉള്ള ആളാണ് പരമാത്മാവ്. ഇപ്പൊ ഒരു കുടം, ആ കുടത്തിന്റെ ഉള്ളിലെ ആകാശം പരമാത്മാവാണെന്ന് വിചാരിച്ചാല് കുടം ഉടഞ്ഞ് മണ്ണിൽ ചേരുമ്പോൾ പരമാത്മാവ് മൊത്തത്തിലുള്ള ആകാശത്തിലേക്ക് ചേരല്ലേ ചെയ്യാം. അതുപോലെയുള്ള ആളാണ് പരമാത്മാവ്. നേരിട്ട് ബന്ധമില്ല, പക്ഷെ നിർദ്ദേശങ്ങൾ തരും. നമ്മളുടെ മനസാക്ഷിയായിട്ട് ജീവാത്മാവിന് നിർദ്ദേശങ്ങൾ കൊടുക്കും. അത് ഒരേ ഒരു പരമാത്മാവാണ്. പ്രപഞ്ചത്തിൽ മുഴുവനും ഉള്ളത് ഭഗവാൻ ആകുന്ന ഒരു പരമാത്മാവാണ്. പക്ഷെ ജീവാത്മാവ് ഒന്നല്ല, എത്ര അധികം 84 ലക്ഷം തരം ആളുകളുണ്ടോ അത്രയും ജീവാത്മാക്കളുണ്ട്. ആ ജീവാത്മാവിന്റെ ലക്ഷ്യം എന്താന്ന് വെച്ചാല് ജീവാത്മാവ് എന്നുള്ള സ്ഥിതി വിട്ടിട്ട് പരമാത്മാവിൽ ചെന്ന് ലയിച്ച് ചേരുക എന്നുള്ളതാണ്. പിന്നെ പ്രകൃതി എന്ന് പറഞ്ഞാല് ഭൗതിക പ്രകൃതിയാണ്. എന്തുകൊണ്ടാണ് ഓരോരുത്തർക്കും ഓരോ തരം സ്വഭാവം ഉണ്ടാവണത്, ഒരേ കാര്യത്തിന് തന്നെ വ്യത്യസ്തമായിട്ട് ആളുകൾ പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ഈ സത്വരജസ്തമോ ഗുണങ്ങൾ കൊണ്ടാണ്. അത് നാളെ ആ അധ്യായമാണ് മുഴുവനും അതിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ പുരുഷൻ എന്ന് പറഞ്ഞാല് ജീവാത്മാവും പരമാത്മാവും തന്നെയാണ് പുരുഷൻ. ആസ്വാദകനായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്ന ആളാണ് പുരുഷൻ. പിന്നെ ശരീരത്തിന് സ്ഥൂലമെന്നും സൂക്ഷ്മമെന്നും രണ്ടവസ്ഥകളുണ്ട്. സ്ഥൂല ശരീരം ഏതാ? സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാല് നമ്മളുടെ ഈ ഫ്ലഷും ബ്ലഡും ഒക്കെ ആയിട്ടുള്ള സാധാരണ പുറത്തേക്ക് കാണുന്ന ശരീരമാണ്. സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ അതിന്റെ ഉള്ളിലുള്ള മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നുള്ള ശരീരം. ഈ കമ്പ്യൂട്ടറിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ ആണ് സ്ഥൂല ശരീരം. അതിന്റെ ഉള്ളില് അതിന് പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടുള്ള ആ സ്ഥലമാണ് സൂക്ഷ്മ ശരീരം. സോഫ്റ്റ്വെയർ ആണ് സൂക്ഷ്മ ശരീരം. അപ്പോ ഒരു ജന്മത്തില് നമ്മള് വിവേകത്തോടെ പെരുമാറിയാലും വിവേകമില്ലാതെ പെരുമാറിയാലും ഓരോ സമയത്തും ഓരോ ചിന്തയ്ക്ക് പോലും നമ്മളുടെ സൂക്ഷ്മ ശരീരത്തില് രേഖപ്പെടുത്തും. അത് കഴിഞ്ഞ് നമ്മളുടെ അനുവദിച്ചിട്ടുള്ള ജീവിത യാത്രയുടെ സമയം കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഈ ജീവാത്മാവ് പോവുമല്ലോ നമ്മളുടെ ശരീരത്തിൽ നിന്ന്. ആ സമയത്ത് ഈ സൂക്ഷ്മ ശരീരവും പോവും. എന്നിട്ട് വേറൊരു ശരീരത്തിൽ ജീവാത്മാവിനോടൊപ്പം പ്രവേശിക്കും. അതാണ്. അത് കുറച്ച് ഗൗരവമായ കാര്യങ്ങളാണ് ഇവിടെ ഭഗവത്ഗീതയിൽ. അതൊന്ന് ഓടിച്ച് പറഞ്ഞു പോണേ ഉള്ളൂ ഭഗവാൻ. നമുക്ക് സമയമുള്ളപ്പോ സാവധാനം അതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവാണ് ജ്ഞാനം. ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ജ്ഞേയം എന്ന് പറഞ്ഞാല് ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചിട്ടുള്ള അറിവ്. അപ്പം ഭഗവാൻ പറഞ്ഞു ഈ ശരീരമാണ് ക്ഷേത്രം, ഇതിനെ അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ. അതെ, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു, ഏത് ഭാഗത്തായിരുന്നു ലോകത്തിന്റെ എന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പോ അമേരിക്കയിലെ വലിയൊരു വലിയ പ്രഭു ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ വല്ല പശു ആയിരിക്കാം, പൂച്ചയാവാം, കടലിൽ കിടക്കുന്ന മീനാവാം, കൊതുകാവാം, എന്തെങ്കിലും മൃഗാവും. പൂന്താനം പറഞ്ഞിട്ടില്ലേ, സത്യമോ നമുക്ക് ഏതുമൊന്നില്ലല്ലോ എന്ന്. നമുക്കറിയില്ല എന്തായിരുന്നു എന്ന്. എത്ര നിമിഷം നമ്മൾ ജീവിച്ചിരുന്നു ഓരോ സ്ഥാനത്ത് എന്ന് നമുക്കറിയില്ല. അങ്ങനെ ആണ്. അപ്പൊ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നാരദ മഹർഷി പണ്ടൊരു ദിവസം ഭഗവാനോട് പറഞ്ഞു, എന്താണ് ഇങ്ങനെ പല ജന്മങ്ങളോ, ചിലത് 1 മിനിറ്റ് കൊണ്ട്, ചിലത് 2 മിനിറ്റ്, അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൊണ്ടൊക്കെ ഇങ്ങനെ പോണത് എന്തുകൊണ്ടാണ്? ചിലത് കുറെ കാലം നിലനിൽക്കും. അപ്പൊ ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഭക്തന്റെ മഹത്വം എന്താണ് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, നാരദർ ഒരു കാര്യം ചെയ്യൂ, ഒരു പുഴു ഉണ്ട് ഒരു സ്ഥലത്ത്, ഞാൻ പറഞ്ഞുതരാം, അവിടെ ഒന്ന് പോയിട്ട് വരും. അപ്പൊ നാരദൻ ഭഗവാൻ പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ അരൂപിയായിട്ടാണല്ലോ പോകുന്നത്. അങ്ങനെ പോയി. അപ്പോ പുഴുവിന്റെ അടുത്ത് ചെന്നു. അപ്പൊ പുഴുവിനെ നാരദന് കാണാൻ പറ്റിയില്ല. പുഴു ഇങ്ങനെ ഒരു പുല്ലുമ്പെന്ന് ഇങ്ങനെ ചാടി വേറെ പുല്ലുമ്പിലേക്ക് ചാടണ ആ പുഴുവില്ലേ, അതാണ്. അപ്പൊ ഒരു ചാട്ടം കഴിഞ്ഞു, അതിങ്ങനെ കിടന്ന് മതിച്ചു കളിക്കാണ്. ആ നേരത്ത് നാരദനെ കാണും. അപ്പൊ പുഴു നാരദനെ കണ്ടതും പെടഞ്ഞു വീണ് അവിടെ മരിച്ചു. ഭഗവാനോട് ചെന്ന് പറയും,
പിന്നെ പറയും അപ്പൊ നാരദൻ എന്നാ വേറൊരു കാര്യം ചെയ്യും, ഇന്ന സ്ഥലത്ത് ഒരു പശുവും കുട്ടിയുണ്ട്, അതിന്റെ അടുത്തേക്ക് ചെല്ലും എന്ന് പറഞ്ഞു. അപ്പൊ നാരദൻ പോയിട്ട് പശുക്കുട്ടിയുള്ള സ്ഥലം അന്വേഷിച്ച് പിടിച്ച് അവിടെ ചെല്ലും. അപ്പൊ പശുക്കുട്ടി ജനിച്ചിട്ട് 2 മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അത് കിടന്നിങ്ങനെ അമ്മയുടെ ചുറ്റും ഇങ്ങനെ കിടന്നോടി കളിക്കുന്നുണ്ട്. അപ്പോഴാണ് നാരദൻ ഇങ്ങനെ ഇനി മെല്ലെ മെല്ലെ പുഴുവിനുണ്ടായ പോലെ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് അടുത്തേക്ക് ചെല്ലാം. അപ്പൊ നാരദനെ കണ്ടതും പശുക്കുട്ടി കയ്യും കാലും ഒക്കെ ഇട്ട് അടിച്ച് വീണ് മരിച്ചു. നാരദന് വല്ലാതെ വിഷമാവും. പിന്നെ വേഗം പോയി ഭഗവാനോട് പറയും, എന്താ അങ്ങനെയൊക്കെ ചെയ്യണത്, എനിക്ക് വിഷമമുണ്ട്, എന്നെ കാണുമ്പോ അങ്ങനെ ഓരോരുത്തർ മരിക്കണത് എന്താണെന്ന് ചോദിക്കും. അപ്പൊ ഭഗവാൻ പറയും, നാരദർ ഒരാളുടെ അടുത്ത് കൂടെ ചെല്ലണം. ഒരു പ്രഭുവിന്റെ മന്ദിരത്തില് ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, അവിടേക്കും കൂടെ ഒന്ന് പോണം. നാരദന് വിഷമാവും. അയ്യോ ഞാൻ പോയില്ലല്ലോ, ഞാൻ കാരണം എന്തെങ്കിലും പറ്റിയാൽ അത് ഇതുപോലെ വലിയ പ്രശ്നമാവും എന്ന് പറയും. അപ്പൊ ഭഗവാൻ പറയും, ഞാൻ പറഞ്ഞിട്ടല്ലേ, നാരദര് പൊക്കോളൂ എന്ന് പറയും. അങ്ങനെ ആ കൊട്ടാരത്തിൽ ചെല്ലുമ്പോ അവിടെ ഒരു കുട്ടി ഓടി നടന്ന് കളിക്കുന്നു. അപ്പൊ നാരദനെ കണ്ട ഉടനെ ആ കുട്ടി അടുത്തേക്ക് ഓടി വരും, മരിക്കൊന്നുമില്ല. എന്നിട്ട് നാരദനോട് പറയും, നാരദ മഹാമുനിക്ക് എൻ്റെ വളരെയധികം നമസ്കാരം. അപ്പോ ഈ പുഴുവിന്റെ അടുത്തുനിന്ന് പശുക്കുട്ടിയുടെ അടുത്തേക്ക് എത്താൻ കുറച്ച് സമയം എടുത്തു. പശുക്കുട്ടിയുടെ അടുത്തുനിന്ന് മനുഷ്യക്കുട്ടിയുടെ അടുത്തേക്ക് എത്താനും കുറെ അധികം 2-3 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോ ആ മനുഷ്യക്കുട്ടി നാരദനോട് പറഞ്ഞു, ഞാൻ പല തെറ്റുകളും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ജീവാത്മാവായിരുന്നു. അപ്പം എനിക്ക് 2-3 ജന്മം എന്തായാലും എടുക്കണമായിരുന്നു വീണ്ടും മനുഷ്യനായിട്ട് ജനിക്കാൻ. അപ്പൊ ആദ്യം ഞാനൊരു പുഴുവായിട്ട് ജനിച്ചു. അപ്പൊ നാരദരുടെ സാന്നിധ്യം കൊണ്ട് എൻ്റെ വിഷമമൊക്കെ വേഗം തീർന്ന് എനിക്കൊരു പശുക്കുട്ടിയായിട്ട് ജന്മം. അവിടെ നാരദർ വേഗം വന്നു. എനിക്ക് കുറച്ച് സമയം ഭൂമിയിൽ ജീവിച്ചപ്പോഴേക്കും പിന്നെ എനിക്കിനി ജീവിക്കും തോറും ബുദ്ധിമുട്ടുകളല്ലേ ഉണ്ടാവുക. അവരെന്നെ വല്ലവർക്കും വിൽക്കും, അവർ ചിലപ്പോൾ എന്നെ കൊല്ലും. അപ്പൊ അതൊന്നും കൂടാതെ എനിക്കിതാ മനുഷ്യക്കുഞ്ഞായിട്ട് ജനിക്കാനുള്ള ഭാഗ്യം നാരദർ തന്നിരിക്കുന്നു പറഞ്ഞു. അപ്പൊ നാരദന് മനസ്സിലായി എന്തുകൊണ്ടാണ് ഓരോ ജീവനും ഇത്ര ഇങ്ങനെ വരണത്, ഒരു ഭക്തന്റെ മഹത്വം എന്താണ് എന്നൊക്കെ നാരദന് മനസ്സിലാക്കാൻ ഭഗവാൻ പറഞ്ഞു കൊടുത്ത കഥയാണിത്. അപ്പൊ നമ്മളൊക്കെ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു, എവിടെന്നാ വന്നേ, ഇനി എങ്ങോട്ടാ പോണത് ഒന്നും നമുക്കറിയാനുള്ള കഴിവില്ല. പക്ഷെ നമ്മളില് 1 വയസ്സായാലും 70, 75, 80 വയസ്സായാലും മാറാതെ നിൽക്കുന്ന ഒരു ഞാനുണ്ട് അല്ലേ. ഫോട്ടോ കണ്ടിട്ട് നമ്മൾ പറയില്ലേ, ഇത് എൻ്റെ കുഞ്ഞുനാളിലെ ഫോട്ടോ ആണ് എന്നുള്ളത്. അപ്പൊ ആ ആളാണ്, ആ ഞാനാണ് ക്ഷേത്രജ്ഞൻ. നമ്മൾ ഈ ഭൗതികതയിലെ ഓരോ സാഹചര്യങ്ങളിലെ കെട്ടുപാടുകളിലൊക്കെ പെട്ട് മുങ്ങിയും പൊങ്ങിയും ഓരോ സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടുന്നു. അങ്ങനെ ചിലര് ദുഃഖം സഹിക്കാൻ വയ്യാണ്ട് ഭഗവാനെ വിളിച്ച് ഭഗവാനിലേക്ക് എത്തും. ചിലര് ധനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ ധനം കൊടുക്കും. ചിലര് ഭഗവാനെ അറിയണം എന്നുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കും. അപ്പോ കഴിഞ്ഞ ജന്മത്തിൽ നമ്മളുടെ മതിയാവാത്ത ആഗ്രഹങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ജന്മം കിട്ടിയിട്ടുള്ളത്. അവിടെ നമ്മൾ ഭഗവാന്റെ വിചാരത്തിലിരുന്നാൽ മതി. അപ്പോ നമ്മൾക്ക് ഈ ജന്മം ഒക്കെ കുറഞ്ഞു കിട്ടും. അതിന് പകരം വീണ്ടും നമ്മൾ പ്രകൃതിയെ കീഴടക്കാനും സമ്പത്ത് കൂട്ടിവെക്കാനും ആരും സഹായിക്കാതിരിക്കാനും ക്രൂരത കാട്ടാനും ഒക്കെ തുടങ്ങിയാൽ നമ്മൾ വല്ല വന്യമൃഗങ്ങളായിട്ടും ചിലപ്പോൾ ജനിച്ചു എന്ന് വരും. അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. പരമാത്മാവിന് ആരോടും ബന്ധമില്ല, എന്നാൽ ജീവാത്മാവ് മനുഷ്യനും നമ്മുടെ ശരീരത്തിനോട് വളരെയധികം ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. പരമാത്മാവ് ഇങ്ങനെ ജീവാത്മാവിനോട് പറയും, ഇവിടെ പോവല്ലേ, അവിടെ ആപത്തുണ്ട്, അതൊന്നും കേൾക്കില്ല. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ക്ഷേത്രം, ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ആത്മാവിന് ശരീരം വേണം, കർമ്മം ചെയ്ത് രക്ഷപ്പെടാനായിട്ട് ആണത്. അപ്പൊ അതുകൊണ്ടാണ് ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരത്തിന്. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. അതാണ് കഷ്ടം. ഭൗതികതയുടെ മായാവലയത്തിൽ കുടുക്കിയിട്ടേക്കാണ്. അതിനെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്ക് ഒരു കർമ്മവേദി ലഭിക്കും.
ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. ഇത് ഈ മൂന്നാമത്തെ ചിത്രം ഒരു ഉപനിഷത്തിലുള്ള 2 പക്ഷികളിലെ എപ്പോഴും വേദ ക്ലാസ്സുകളിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. 2 പക്ഷികൾ നമ്മളുടെ ഒരു ജീവനാകുന്ന വൃക്ഷത്തിൽ ഇരിക്കുകയാണ്. അതിലൊരു പക്ഷി എപ്പോഴും കിട്ടുന്ന കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് സന്തോഷിച്ച് പാട്ടുപാടി കുറെ പഴങ്ങൾ കഴിക്കും. അത് കേടുണ്ടെങ്കിൽ അത് തുപ്പിക്കളയും, പിന്നെ വേറെ പഴം കഴിക്കും. അങ്ങനെയാണ് ആ ഒരു കൊമ്പുന്ന് വേറെ കൊമ്പിലേക്ക് ചാടും. ആ പക്ഷിയെയാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ജീവാത്മാവ്. വേറൊരു പക്ഷി ഇരിക്കണത് അനങ്ങാതെ എല്ലാത്തിനും സാക്ഷിയായിട്ട് ഇരിക്കുകയാണ്. ഈ പക്ഷി ആരെയാണ് പ്രതിനിധീകരിക്കണേ? പരമാത്മാവിനെയാണ് ആ പക്ഷി. അങ്ങനെ ജീവാത്മാവും പരമാത്മാവും ഒരേ വൃക്ഷച്ചില്ലയിൽ ഇരിക്കുന്നത് പോലെയാണ് നമ്മളുടെ മനസ്സിലും പരമാത്മാവും ജീവാത്മാവും ഇരിക്കുന്നത്. ജീവാത്മാവ് അതിനെ വീണ്ടും വീണ്ടും പുണ്യം നേടാൻ ശ്രമിക്കുമ്പോൾ പരമാത്മാവിനെ ശ്രദ്ധിക്കും. നമ്മളൊക്കെ ഇപ്പോ ഹരിനാമ ജപം ചെയ്യണു, ഭഗവത്ഗീത വായിക്കുന്നു അല്ലെങ്കിൽ കേൾക്കുന്നു, അതൊക്കെ പരമാത്മാവിനെ ശ്രദ്ധിക്കണോണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. കോടി കോടി മനുഷ്യരുള്ളതില് എത്രയോ കുറച്ച് ആൾക്കാർക്കല്ലേ അങ്ങനെ തോന്നുന്നുള്ളൂ. മറ്റുള്ളവരൊക്കെ ഇങ്ങനെ വെറുതെ പഴങ്ങൾ കഴിക്കണം, കിളീട പോലെ ഭൗതികത ആസ്വദിച്ച് ജീവിക്കുകയാണ്. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നുള്ള 3. പിന്നെ 3-ാമത്തെ ശ്ലോകം, ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തജ്ഞാനം മദം മമ. ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ് എന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. എന്താണ് ജ്ഞാനം എന്ന് ചോദിച്ചുല്ലോ. അപ്പം ഈ ശരീരത്തിനെയും അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാ പരമാത്മാവിനെയും കുറിച്ചാണ് അറിയേണ്ടത്. അതാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. അപ്പം ഈ പരമാത്മാവ് എല്ലാ ശരീരത്തിലും ഒരേപോലെ സ്ഥിതി ചെയ്യാണ്. അപ്പൊ നമ്മളെ പ്രഹ്ലാദന്റെ കഥ പറയുമ്പോ ആന ചവിട്ടിയില്ല, പാമ്പ് കടിച്ചില്ല എന്നൊക്കെ പറയൂലോ. അപ്പൊ പ്രഹ്ലാദൻ എന്ന് പറഞ്ഞാൽ ജീവാത്മാവും പരമാത്മാവും ഒരുപോലെ ആയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അത് ആനയ്ക്കും സർപ്പത്തിനും ഒക്കെ അതുമായിട്ടൊരു തന്മയീഭാവം വന്നു, താതാത്മ്യം വന്നു. അതുകൊണ്ടാണ് അവര് കടിക്കാതിരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞില്ല. സർവശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയും. ആ പരമാത്മാവ് തമ്മിൽ ബന്ധമുണ്ടായത് കൊണ്ടാണ് പ്രഹ്ലാദന് ഒന്നും സംഭവിക്കാതിരുന്നത് എന്നാണ്. പിന്നെ അത് മാത്രല്ല, പ്രഹ്ലാദൻ അവര് അടുത്തേക്ക് വരുമ്പോ ആന അടുത്തേക്ക് വരുമ്പോഴും പ്രഹ്ലാദൻ നാമം ജപിക്കല്ലേ. അപ്പൊ അത് ആനയുടെ മനസ്സിലും അത് അലയടിക്കും. നമ്മളും ഭക്തന്മാരാവുമ്പോൾ നമുക്കും പരമാത്മാവായ ഭഗവാനെ അറിയാൻ സാധിക്കും. ആപത്തുകളൊന്നും നമ്മളെ അധികം ബാധിക്കാതിരിക്കും. അത് വിചാരിച്ചിട്ട് ആനയുടെ മുന്നിലൊന്നും പോയി നിൽക്കാൻ പാടില്ല. നമുക്ക് ഭഗവാൻ ബുദ്ധിയോഗം തന്നിട്ടുണ്ടല്ലോ. ആന ഒരു കഥ പറയൂലോ, ആന നാരായണനാണ്, ആന എല്ലാ ജീവികളും നാരായണനാണെന്ന് ഒരു ഗുരു ശിഷ്യനോട് പറഞ്ഞു കൊടുക്കും. അപ്പൊ ശിഷ്യൻ എന്ത് ചെയ്യും? വഴിയിൽ ആനയെ കാണുമ്പോ മാറില്ല. ഞാനും നാരായണനാണ്, ആനയും നാരായണനാണ്, പിന്നെ എന്തിനാ മാറണേന്ന് തോന്നും. പക്ഷെ ആന മെല്ലെ ഒന്നും കുട്ടീനെ മാറ്റി വെക്കും. അപ്പൊ മേലൊക്കെ മുറിഞ്ഞ് ഗുരുവിനോട് പോയി ചോദിക്കും, ഗുരു അല്ലേ എന്നോട് പറഞ്ഞത്? അപ്പൊ പറയും, നിനക്ക് ബുദ്ധി തന്നിട്ടില്ലേ? ആനക്കാരനും നാരായണൻ തന്നെയാണ്. ആന കുത്താൻ വരുമ്പോ ആനക്കാരൻ പറഞ്ഞില്ലേ മാറൂന്ന്, അതെന്താ കേൾക്കാതിരുന്നത് എന്ന് ചോദിക്കും. അപ്പൊ എല്ലാത്തിലുള്ള പരമാത്മാവിനെ നമ്മൾ തിരിച്ചറിയണം. നമുക്ക് ഡയറക്ഷൻസ് ഇങ്ങനെ നമ്മളുടെ ബുദ്ധി തന്നുകൊണ്ടിരിക്കും. അതനുസരിച്ചിട്ട് നമുക്ക് രക്ഷപ്പെടാം, പരമാത്മാവിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റും. ഇത് നമ്മളുടെ ശരീരത്തിന്റെ ഉള്ളില് എപ്പോഴും ഭഗവാൻ 2 ആളായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്, ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്നത്. നമ്മൾ ആക്റ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും, നമ്മൾ മന്ദതയിൽ ഇരിക്കുമ്പോഴും, നമ്മൾ ഉറങ്ങുമ്പോഴും
ഇവര് രണ്ടുപേരും ഉണർന്നിരിക്കാണ്. 6ാമത്തെ ശ്ലോകം. ഇതിന്റെ അർത്ഥം: 5 മഹാഭൂതങ്ങൾ എന്തൊക്കെ കൊണ്ടാണ് നമ്മളുടെ ക്ഷേത്രം, ഈ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. 24 തത്വങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ശരീരം. പഞ്ചഭൂതങ്ങൾ ഏതൊക്കെ പഞ്ചഭൂതങ്ങൾ? ഭൂമി, പഞ്ചഭൂതങ്ങൾ ഭൂമി, ജലം, വായു, ജലം, അഗ്നി. അതന്നെ, ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി. അത് 5 എണ്ണം. പിന്നെ അഹങ്കാരം, ബുദ്ധി, അവ്യക്തത, അത് പിന്നെ 10 ഇന്ദ്രിയങ്ങൾ. ഇതന്നെ. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങൾ ഉണ്ട്. പിന്നെ മിഥ്യാഹങ്കാരവും ബുദ്ധിയും 3 ഗുണങ്ങളും ഉണ്ട്. അപ്പോ 8 എണ്ണായി. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക് എന്നീ 5 ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്. 13ആയി. അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ബുധം, ഉത്പാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളുണ്ട്. അതും 5ആയി. പിന്നെ ഇന്ദ്രിയങ്ങളെക്കാളും ഉത്കൃഷ്ടമായ മനസ്സുണ്ട്. പിന്നെ ഈ ഇന്ദ്രിയങ്ങളുടെ വിഷയമായിട്ടുള്ള ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, അങ്ങനെ ആകെ 24 മൂലകങ്ങൾ, 24 കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അപ്പൊ ഇത് 24നും പുറമെ 25ാമതായിട്ട് ജീവാത്മാവുണ്ട്. 26ാമതായിട്ട് എന്തുണ്ട്? പരമാത്മാവുണ്ട്. 26ാമതായിട്ട് പരമാത്മാവുണ്ട്. അപ്പം ശരീരത്തിന് പല മാറ്റങ്ങളും വരും. ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുത്പാദനം, ക്ഷയം, മരണം, ഇങ്ങനെ പല മാറ്റങ്ങളും ക്ഷേത്രമാകുന്ന ഈ ശരീരത്തിന് വരും. ഈ ആത്മാവ്, പരമാത്മാവ് എന്നൊക്കെ ഉള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് പണ്ട് നചികേതസ് പോയിട്ട് ആരോടാ ചോദിക്കുക? നചികേതസ് ആത്മാവിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയില്ലേ കഠോപനിഷത്തില്? യമനോട് പറയുമ്പോ യമരാജാവ് പറയും, ആരുടെയാണ് ഓഡിയോ ബുദ്ധിമുട്ടുണ്ടല്ലോ? ഓഡിയോ ആരുടെയോ പ്രശ്നമുണ്ട്. അപ്പൊ ആത്മാവിനെ മനസ്സിലാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് നചികേതസ് എന്ന് യമൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കും കുറെ ബുദ്ധിമുട്ടിയിട്ട് വേണം ഇതിനെ നന്നായിട്ട് മനസ്സിലാക്കാൻ. പിന്നെ ഭക്തിയിലേക്ക് നയിക്കുന്ന വഴികൾ, അറിവിലേക്ക് നയിക്കുന്ന വഴികളാണ് ഭഗവാൻ പറയുന്നത്. ഒന്നാമതായിട്ട് വിനയം. വിനയം എന്ന് പറഞ്ഞാല് ഇങ്ങനെ എളിമയല്ല, വളരെ വിനയത്തോടു കൂടി ചോദിക്കാന്ന് പറയുന്ന ആ വിനയല്ല. ഞാനല്ല ഇതൊന്നും, എൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനാണ് എന്നറിയുന്നു. അതിനെയാണ് വിനയം എന്ന് പറയാം. അപ്പൊ നമുക്ക് വലിയ അഹങ്കാരം ഉണ്ടാവില്ല, വലിയ ഉത്കണ്ഠയൊന്നും ഉണ്ടാവില്ല. പിന്നെ രണ്ടാമത് ഗർവില്ലായ്മ, അഹങ്കാരം ഇല്ലാതിരിക്കുക. മൂന്നാമത്തെ കാര്യം അഹിംസ. അഹിംസ എന്ന് പറഞ്ഞാല് ആരെയും വാക്കുകൊണ്ട് പോലും ഉപദ്രവിക്കാതിരിക്കുക. പിന്നെ ക്ഷമ, ഭൂമിയുടെ പോലെ ക്ഷമ നമ്മൾ പഠിച്ചിരിക്കണം. പിന്നെ ലാളിത്യം. ലാളിത്യം എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ വളച്ചുകെട്ടില്ലാതെ പറയലാണ് ലാളിത്യം. തുറന്ന ആർജവത്തോടു കൂടി പറയാം. ക്ഷമ എന്നുള്ളതിന്റെ ഉദാഹരണമാണ് പ്രഹ്ലാദൻ. എന്തൊക്കെ ചെയ്തിട്ടും പ്രഹ്ലാദൻ ഒരു വിഷമവും പ്രകടിപ്പിച്ചില്ലല്ലോ. പിന്നെ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കാൻ നമ്മളുടെ മനസ്സ് പക്വമാവുമ്പോൾ നമുക്കൊരു ആത്മീയ ഗുരുവിനെ കിട്ടും. അത് ചിലപ്പോൾ ഒരു ഭഗവത്ഗീതയായിട്ടായിരിക്കാം. എങ്ങനെയാണെങ്കിലും അത് വന്നു ചേരും. ഏഴാമത്തെ കാര്യം ശുചിത്വം. ശുചിത്വം എന്ന് പറഞ്ഞാല് ബാഹ്യ ആന്തരിക ശുചിത്വം. ബാഹ്യ ശുചിത്വത്തിന് എന്താ ചെയ്യണം? കുളിക്കുക. ആന്തരിക ശുചിത്വത്തിന് ജപിക്കുക. അതാണ് പണ്ടേ പറയില്ലേ, കുളിയും ജപമൊക്കെ കഴിഞ്ഞോ ചോദിക്കില്ലേ, അതാണ്. ബാഹ്യ ശുദ്ധിക്കായി കുളിക്കുക, ആന്തരിക ശുദ്ധിക്കായിട്ട് ജപിക്കുക. ഹരേ കൃഷ്ണ എന്ന് ജപിക്കുക. അപ്പൊ നമ്മളുടെ ആത്മാവിലെ അഴുക്കൊക്കെ പോയിട്ട് കണ്ണാടിയിലെ മാലിന്യങ്ങൾ നീങ്ങണ പോലെ ശുദ്ധമാകും. പിന്നെ സ്ഥിരത എന്ന് പറഞ്ഞാല് ആത്മീയ പുരോഗതി ഞാൻ നേടും എന്നുള്ള ദൃഢനിശ്ചയം. അതിനാണ് ഇവിടെ സ്ഥിരത എന്ന് പറയുന്നത്. പിന്നെ
ആത്മസംയമനം. ഇന്നലെ പറഞ്ഞ മാതിരി ഒന്നിലും വല്ലാതെ ഉൾപ്പെടാതിരിക്കുക. സുഖം വരുമ്പോ ദുഃഖം വരുമ്പോ കഴിവതും വലിയ ഒരു ബുദ്ധിമുട്ട് കാണിക്കാതിരിക്കുക. മഴ പെയ്യുമ്പോ അതുപോലെ വെയിലാവുമ്പോ ഈ മരങ്ങൾ കാണിക്കുന്ന പോലെ എല്ലാം സഹിക്കുക. എന്തൊരു മഴയാണ് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാലാവസ്ഥ പ്രത്യേകിച്ചും നമ്മൾ കുറ്റം പറയാൻ പാടില്ല എന്നാണ്. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ദ്രിയ വസ്തുക്കളെയൊക്കെ നമ്മൾ അടക്കണം. പ്രത്യേകിച്ച് നാവിനെ നിയന്ത്രിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അത് നമ്മൾ മൗനം പാലിച്ചിട്ടൊക്കെ ആവശ്യമില്ലാത്തവരുടെ വാക്കുകളൊന്നും കേൾക്കാതൊക്കെ ഇരിക്കണം. എന്തിനാന്ന് വെച്ചാല് ഭഗവാന്റെ സേവനത്തിനായിട്ട് ശരീരത്തിനെ നമ്മൾ ഒരുക്കി വെക്കണം. അങ്ങനത്തെ വർത്തമാനങ്ങൾ മാത്രം നമ്മൾ കേൾക്കുക. അങ്ങനത്തെ വർത്തമാനങ്ങൾ മാത്രം നമ്മൾ പറയാം. ചിട്ടയായിട്ടുള്ള നിയന്ത്രണം ഉണ്ടാവുക. പിന്നെ മിഥ്യ അഹങ്കാരം ഇല്ലായ്മ. നമ്മളാണ് എല്ലാത്തിനും കാര്യം. ഈ ശ്വാസം അങ്ങോട്ട് പോയാൽ കഴിഞ്ഞില്ലേ എല്ലാ കാര്യവും. അപ്പൊ ഒരു അഹങ്കാരവും നമുക്ക് ഉണ്ടാവില്ല. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം അത് ഉണ്ടാവണം. ജനനം കഴിഞ്ഞാൽ മരണം വരും. ജനനം കഴിഞ്ഞാല് പിന്നെ ബാല്യം, കൗമാരം, യൗവനം, ജര, വാർദ്ധക്യം, മരണം, അങ്ങനെ പല സ്ഥിതിയും വരും. അത് പ്രകൃതി നിയമമാണ്. ആലോചിച്ച് നോക്കിയാൽ ഒരൊറ്റ ആള് പോലും മരിക്കാത്തതില്ല. അപ്പൊ നമ്മൾ മരിക്കും. അതിലിപ്പോ ഒരു വിഷമവും വേണ്ട എന്നാണ്. പിന്നെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. മുക്തി എന്ന് വെച്ചാൽ അവരൊക്കെ ഉപേക്ഷിച്ചു പോകണമെന്നല്ല, വല്ലാതെ നമ്മളുടെ ആത്മീയ പുരോഗതിക്ക് വിഘാതമായി നിൽക്കുന്നവരിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അവര് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇത്രയും നല്ലൊരു കാര്യമില്ല. ഗാർഹിക ജീവിതത്തിലിരുന്ന് തന്നെ വാനപ്രസ്ഥമാവാം, സന്യാസാവാം, ഒക്കെ ആവും. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത. ദ്വന്ദ്വങ്ങൾ സഹിക്കണം എന്ന് പറഞ്ഞില്ലേ, തന്നെ എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. അതാണ് ഏറ്റവും വലിയ കാര്യം. ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം. ഏകാന്തമായിരുന്ന ഭക്തി ചെയ്യാനുള്ള, നാമം ജപിക്കാനുള്ള, അല്ലെങ്കിൽ ഭഗവത്ഗീത വായിക്കാൻ, ഭാഗവതം വായിക്കാൻ, ഹരേ കൃഷ്ണ നാമജപം നടത്താൻ ഒക്കെ ഉള്ള കഴിവ് ഉണ്ടാവണം. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. എപ്പോഴും ഇങ്ങനെ കൂട്ടുകൂടി ഒരു വർത്തമാനം പറയാ, അവിടെ എന്താ നടന്നത്, ഇവിടെ എന്താ ഉണ്ടാവുന്നത് എന്നുള്ളത് അറിയാൻ ഉള്ള ആഗ്രഹം ഉണ്ടാവേണ്ട ആവശ്യമില്ല. വെറുതെ എന്തിനാ നമ്മളുടെ മനസ്സിനെ മലിനപ്പെടുത്തുന്നത്. പിന്നെ ആൾക്കൂട്ടത്തിൽ നിന്നും വേറിട്ട് നിൽക്കുക. ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ തന്നെ വേറിട്ട് നിൽക്കുക. ഏത് കല്യാണ സദ്യയുടെ ഇടയിലെ പന്തലിന്റെ ഉള്ളിൽ നിന്നാലും നമുക്ക് നമ്മളുടെ മനസ്സിൽ ഭഗവാന്റെ രൂപം ഉണ്ടാവണം. അതിലൊക്കെ ചേരും വേണം. ഇന്നലെ പറഞ്ഞില്ലേ, ഒരു കൈ ഭഗവാന് കൊടുത്തിട്ട് ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ജീവിക്കാം. പിന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയാം. എത്രയോ ഉദാഹരണങ്ങളിൽ കൂടെ ആത്മസാക്ഷാത്കാരം എന്തിനാണ് പരമാത്മാവുമായിട്ട് ചേരുന്നത് എന്നുള്ളത് നമുക്ക് അറിയണം. പിന്നെ തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കും. മനനം ചെയ്ത് നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയണം. ഇതൊക്കെയാണ് ജ്ഞാനം. ഇത് അല്ലാതെ ഉള്ളവ എല്ലാം തന്നെ അജ്ഞാനമാണ് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ പറയുന്നു. മനുഷ്യന്മാരുടെ എല്ലാ ജന്മം എടുത്ത ആൾക്കാരുടെയും 4 അവസ്ഥയാണ് കാണിച്ചേക്കുന്നത്. ജനനം, മരണം, വ്യാധി, ജര, വാർദ്ധക്യം, പിന്നെ വ്യാധി, മരണം. ഇതൊക്കെ എല്ലാവരും ഇത് അനുഭവിക്കുക തന്നെ വേണം. അതിനൊരു നീക്കുപോക്കുമില്ല. അപ്പൊ മനസ്സിനെ സ്ട്രോങ് ആക്കുക മാത്രമാണ് അതിനുള്ള വഴി. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളാണ്. ഇപ്പൊ ചിലര് പറയും ഭക്ഷണമില്ല കഴിക്കാൻ, അതാണ് പ്രശ്നം. അല്ലെങ്കിൽ വസ്ത്രം വേണ്ടത്ര ഇല്ല, വീട് ചോരുന്നുണ്ട്. അതല്ല, ശരിക്കും അതിനൊക്കെ ഒരു മരുന്നുണ്ട്, ഒരു നിവൃത്തിയുണ്ട്. പക്ഷെ ഇതിന് മാത്രം നിവൃത്തിയില്ല. വാർദ്ധക്യമാവും, അസുഖങ്ങൾ വരും, മരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം പെട്ടെന്ന് ഉണ്ടാവും, മരിച്ചു പോകും. അതൊക്കെ പ്രകൃതി നിയമമാണ്. അതിലൊന്നും വല്ലാതെ നമ്മൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല.
ജനനം, മരണം, വ്യാധി, ജരാവ്യാധി. കണ്ടോ, എത്രയോ സുന്ദരിയായിരുന്ന ഒരു സിനിമാ നടിയുടെ അസുഖം വന്നപ്പോഴത്തെ ഫോട്ടോ ആണ് അത്. അവരെന്നാലും ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ എന്തുമാത്രം മാറ്റം വരുന്നു. ആധ്യാത്മിക പുരോഗതിക്ക് ഒഴിച്ചുകൂട്ടാത്ത ഒന്നാണ് ശൗചം. 2 തരമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ബാഹ്യ ശൗചം കുളികൊണ്ട്, ആന്തരമായത് കൃഷ്ണസ്മരണ കൊണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രങ്ങൾ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുജ്ജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് ഉറപ്പിക്കുകയാണ് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണ പോലെ. ഇനി 15ാമത്തെ ശ്ലോകം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭ്യശ്ചൈവ നിർഗുണം ഗുണഭോക്ത്യച. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തിപ്പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. പരമാത്മാവ് നമ്മളുടെ കൂടെ ഉണ്ടെങ്കിലേ നമുക്കെല്ലാം, കൈ ഒന്ന് അനക്കണമെങ്കിൽ, കണ്ണിന്റെ ഇമ ഒന്ന് വെട്ടണമെങ്കിൽ അത് വേണം. ഇലക്ട്രിസിറ്റി ഉണ്ടെങ്കിലേ എല്ലാ ഉപകരണങ്ങളൊക്കെ പ്രവർത്തിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ഹൃദയത്തിൽ പരമാത്മാവ് ഇരിക്കുന്നിടത്തോളം കാലം മാത്രമാണ്. അല്ലെങ്കിൽ കുടം പൊട്ടുമ്പോ, നമ്മൾ മരിച്ചു പോകുമ്പോ പരമാത്മാവ് ഈ പ്രകൃതിയിലേക്ക് ചേരും. ജീവാത്മാവ് അതിനനുസരിച്ച് ഒരു ശരീരം അന്വേഷിച്ച് നടക്കും, പ്രവേശിക്കും വേറെ ശരീരത്തിൽ. 18ാമത്തെ ശ്ലോകം. ജ്യോതിഷാമപി തജ്ജ്യോതി സതത സപരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവജ്യോതിസുകളുടെയും സ്രോതസ്. അദ്ദേഹം എന്ന് പറഞ്ഞാല് പരമാത്മാവ്. പദാർത്ഥനിഷ്ഠമായ തമസ്സിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. നമ്മളുടെ ആ ജീവനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച് അത്രയും കാര്യമായിട്ട് പറഞ്ഞു തരാണ്. ഇത് ഒരുപാട് ജന്മങ്ങൾ മനുഷ്യന്മാർക്കുണ്ട്, പലതുമായിട്ട് നമ്മൾ ജനിക്കും എന്ന് കാണിക്കുന്നതാണ്. ചിലപ്പോ പക്ഷിയായിട്ടാവും, ചിലപ്പോ മൃഗമായിട്ടാവും, ചിലപ്പോ മനുഷ്യനായിട്ടാവും. എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. അത്രയും തരം പ്രവൃത്തികളോണ്ട് വരും. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്കതേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദ് അസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് ഇത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. പ്രകൃതിയുമായി സമ്പർക്കം ഉണ്ടാവുമ്പോൾ നമുക്ക് അറിയില്ല, എങ്ങനെയോ അത് വന്ന് നമ്മളെ ബാധിക്കും. പിന്നെ അതിനനുസരിച്ചാണ് നമ്മളുടെ അടുത്ത ജന്മം. പൂന്താനം പാടിയില്ലേ, അജം ചത്ത് ഗജമാവുന്നു, ഗജം ചത്ത് അജമാവുന്നു. കൃപ കൂടാതെ ദണ്ഡിപ്പിച്ചിടുന്ന നിർബഞ്ചത്ത് കൃമിയായി പിറക്കുന്നു. നരിചത്ത് നാരിയാവുന്നു, നാരിചത്ത് ഓരിയാവുന്നു, ഈച്ചചത്ത് പൂച്ചയാവുന്നു എന്നൊക്കെ പാടിയില്ലേ. അതന്നെയാണ് പറയുന്നത്. നമ്മളുടെ പ്രവൃത്തികളാണ് അത്. നമുക്ക് ഈ ജന്മത്തില് നമുക്ക് നമ്മളുടെ കയ്യിലാണല്ലോ പ്രവൃത്തി. അപ്പൊ അത് നിങ്ങൾ സൂക്ഷിക്കണം, ജാഗ്രതയോടെ ഇരിക്കണം. അപ്പോഴേ അടുത്ത ജന്മം നന്നായിട്ട് കിട്ടുള്ളൂ, കൂടുതൽ ശ്രേഷ്ഠമായ ജന്മം കിട്ടും എന്ന് പറയാം. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും. നല്ല വീട്ടിലെ എല്ലാ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് ജീവിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധ വേറെ എവിടേക്കും പോവാതെ ദൈവീകമായിട്ടുള്ള ഒരു ജീവിതം കിട്ടും. അതിന് ഈ ജന്മത്തിൽ നമ്മൾ അത്രയ്ക്കും പുണ്യം ചെയ്യണം. ചിലപ്പോൾ മനുഷ്യനാവും, മറ്റു ചിലപ്പോൾ വന്യമൃഗം ആയേക്കാം. ക്രൂര സ്വഭാവമുള്ളവരൊക്കെ ഈ വന്യമൃഗങ്ങളാവും. ചിലപ്പോൾ അതിലും നീചമായ ജന്മമാവും. ഈ കാമിനി എന്നും പറഞ്ഞിങ്ങനെ സ്ത്രീകളുടെ പിന്നാലെ നടക്കുന്ന ആൾക്കാര് അടുത്ത ജന്മം പട്ടിയാവും എന്നാണ് പറയണത്.
പിന്നെ അതുപോലെ തന്നെ എന്ത് കിട്ടിയാലും കഴിക്കുന്നുള്ള തീറ്റപ്രാന്തന്മാര് പന്നിയായിട്ട് മാറും. അങ്ങനെയാണ്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും മോശമായിട്ട് താഴോട്ട് പോകേണ്ട കാര്യമില്ല. നമുക്ക് ഇത്രയും മനുഷ്യജന്മം തന്നു, വിശേഷ ബുദ്ധി തന്നു. അപ്പൊ അതുകൊണ്ട് ഇനിയും കൂടുതൽ ശ്രേഷ്ഠമായ ജന്മം നമുക്ക്. മാരത്തോണിൽ ഇത്രയും മുന്നിലേക്ക് വന്നതല്ലേ നമ്മള്. ഒരുപാട് ആൾക്കാർ ഇതിൽ ശ്രമിക്കും ഭക്തി മാർഗത്തിലേക്ക്. പക്ഷെ വളരെ കുറച്ച് ആൾക്കാരെ അത് മുന്നോട്ട് പോവുള്ളൂ. അതിന് പല തടസ്സങ്ങളും ഉണ്ടായിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്ന ആൾക്കാര് പിന്നെ താഴോട്ട് വീഴരുത്. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായും ചിലപ്പോൾ പിറന്നു എന്ന് വരും. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തൻ്റെ തന്നെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണ് എന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണ് എന്നതാണ് സത്യം. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞ എന്താ? സത്വം, രജ, തമസ്. അതാണ് നമ്മളുടെ സ്വഭാവം നിയന്ത്രിക്കുന്നത്. ഇത് കണ്ടോ, ഈ പ്രകൃതിയുടെ കയ്യിലെ കളിപ്പാട്ടമാണ് നമ്മൾ, പാവക്കൂത്താണത്. ഈ 3 സത്വ രജസ് തമ ഗുണങ്ങളുടെ കയ്യിലെ പാവകളാണ്. പാവകൾക്ക് അറിയില്ല, അവർക്ക് ജീവനൊന്നുമില്ല. ഇവരുടെ ചരടുവലി അനുസരിച്ചിട്ട് അതിങ്ങനെ ഓരോ നൃത്തങ്ങൾ കാണിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഗുണങ്ങൾക്കനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ വരുന്നതും. അത് നാളത്തെ ചാപ്റ്ററിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവർ. ആത്മാവല്ല ചെയ്യണത് നമ്മളുടെ ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ ആത്മാവാണെങ്കിൽ നമുക്ക് നിയന്ത്രണമൊന്നുമില്ലല്ലോ. ഇന്ദ്രിയങ്ങളുടെ മേലെ നമുക്ക് നിയന്ത്രണം ഉണ്ട്. അതുകൊണ്ട് അത് അറിഞ്ഞു വേണം പ്രവർത്തിക്കാൻ. നമ്മളുടെ കർമ്മ അനുസാരമാണ് നമ്മൾക്ക് ഫലങ്ങൾ വരുന്നത്. ഒരിക്കൽ ഒരാള് യമലോകം കാണാൻ പോയിത്രേ. ഈ സിദ്ധന്മാർക്ക് എല്ലാം പറ്റൂലോ. അപ്പൊ സിദ്ധനായിട്ടുള്ള ഒരാള് യമലോകം കാണാൻ പോയി. അപ്പൊ യമന്റെ ദ്വാരപാലകനോട് ചോദിച്ചു, എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് നരകത്തിലേക്കുള്ള വഴിയൊന്ന് കാണണല്ലോ. അപ്പൊ ദ്വാരപാലകൻ പറഞ്ഞില്ല, കണ്ടോളൂ, ഒന്ന് സ്വർഗത്തിലേക്കും ഒന്ന് നരകത്തിലേക്കും. അപ്പൊ ഏതാ സ്വർഗത്തിലേക്ക് ചോദിച്ചു. അതെനിക്ക് അറിയില്ല, 2 വഴിയുണ്ടെന്ന് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പൊ ഇയാൾ ആലോചിച്ചപ്പോ തോന്നി, നല്ല ഭംഗിയുള്ള വഴിയുണ്ടല്ലോ, നല്ല റബ്ബറൈസ് ചെയ്ത പോലുള്ള റോഡൊക്കെ ഉണ്ടല്ലോ, അതാവും സ്വർഗത്തിലേക്കുള്ള വഴി എന്ന് വിചാരിച്ചിട്ട് അയാൾ ആ വഴിക്ക് പോയി. അപ്പൊ കുറെ ദൂരം എത്തുമ്പോഴേക്കും ഭയങ്കര കരച്ചിലും വേദന കൊണ്ടുള്ള സങ്കടങ്ങളും ഒക്കെ അങ്ങനെ കേൾക്കും. അപ്പൊ മനസ്സിലാവും അതെന്താണ്, സ്വർഗല്ല നരകാണ് എന്ന് മനസ്സിലാവും. അപ്പൊ വേഗം അവിടെ നിന്ന് പോയി. എന്നിട്ട് പിന്നെ മറ്റേ വഴി, അത് വളരെ ഇടുങ്ങിയതും കല്ലും കുണ്ടും ഒക്കെ നിറഞ്ഞതും, ഏതാണ് എവിടെ കാല് വെക്കേണ്ടതെന്ന് അറിയാത്തതും ഒക്കെ ആയിട്ടുള്ള അങ്ങനത്തെ വഴിയാണ്. അപ്പൊ എന്താ ഇങ്ങനെ, ഇതാണ് സ്വർഗത്തിലേക്കുള്ള വഴി, ഇതെന്താ ഇങ്ങനെ നേരെയാക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ആ ദ്വാരപാലകൻ പറയത്രേ, അതെന്തറിയോ, ആ വഴിയിലാണ് എപ്പോഴും തിരക്ക്. നരകത്തിലേക്കുള്ള വഴി ഭയങ്കര ക്രൗഡഡ് ആണ്, അവിടെ എപ്പോഴും ട്രാഫിക് ആണ്. അതുകൊണ്ടാണ് അവിടെ എല്ലാ വക്കീലുമാരും എല്ലാ VIP-കളും കൈക്കൂലിക്കാരും പുരോഹിതന്മാരും ഒക്കെ അതിലേ പോവാ. അപ്പൊ റോഡ് നേരെയാക്കണ്ടേ. അതാണ് ഇവിടെ വല്ലപ്പോഴും ഓരോ വിഷ്ണു ഭക്തന്മാര് മാത്രമേ ഈ വഴിക്ക് വരുള്ളൂ. അതുകൊണ്ടാണ് ആ വഴി ഇങ്ങനെ കുണ്ടും കുഴിയായിട്ടുള്ളത്, അവരങ്ങോട്ട് പൊക്കോളും. അപ്പൊ സ്വർഗത്തിലേക്ക് എത്തുന്ന ആൾക്കാര് വളരെ കുറവാണ്. നമുക്ക് സ്വർഗത്തിലേക്കല്ല എത്തേണ്ടത്. സ്വർഗത്തിലേക്ക് പോയാൽ എന്താ കുഴപ്പം? അത് തന്നെ, വീണ്ടും അവിടത്തെ പുണ്യം കഴിഞ്ഞാല് വീണ്ടും തിരിച്ചു വരും. സ്വർഗത്തിലും ഉണ്ട് ഈ അസൂയയും പരസ്പര വിദ്വേഷവും ഒക്കെ ഉണ്ട്. പക്ഷെ വളരെ കാലം ജീവിച്ചിരിക്കാം. പാട്ടും നൃത്തവും ഗാനവും ഒക്കെയാണ് ഏത് നേരവും. പിന്നെ വയസ്സാവില്ല, അസുഖങ്ങൾ പിടിക്കില്ല. നമ്മൾ ചെയ്ത കാര്യങ്ങളുടെ ഗുണങ്ങൾ മുഴുവനും അവിടെ അനുഭവിക്കാം. പക്ഷെ അത് കഴിയുമ്പോ ഭൂമിയിലേക്ക് നമ്മൾ വീണു പോകും. അതിന്റെ മുകളിലുള്ള ഭഗവത് ധാമത്തിലേക്കാണ്, ഗോലോകത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്.
അവിടെ നിന്ന് മടക്കമില്ലല്ലോ. വൈകുണ്ഠം അതന്നെ. 34ാമത്തെ ശ്ലോകം. യഥാ പ്രകാശയത്യേകാ കൃത്സ്നം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃത്സ്നം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാക്കുന്നു. നമുക്ക് ബുദ്ധി തരുന്നത് ആത്മാവാണ്. അണുമാത്രമായിട്ടുള്ള ഒരു ആള് നമ്മളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഇരിക്കുകയാണ്. ശരീരത്തില് ഹൃദയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ കാണാൻ പറ്റില്ല. ഒരു ഹാർട്ട് സർജനും ഒരു മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചാലും അത് കാണാൻ പറ്റില്ല. അത്രയും അണുമാത്രമായിട്ട്. എന്നാൽ അത് അവിടെ നിന്ന് പോകുന്ന നിമിഷം നമുക്ക് ജീവൻ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ശരിയായ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം. ഭക്തന്റെ ഗുണങ്ങൾ പാലിക്കണം. നാമജപം ശീലിക്കണം. അല്ലാതെ ധൃതരാഷ്ട്രരുടെ പോലെ പറഞ്ഞാൽ കേൾക്കാതെ അന്ധത പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ മനസ്സും അന്ധനായി പോയി ധൃതരാഷ്ട്രർക്ക്. എന്നാ കൂടെ സഹായിക്കാൻ വന്ന ഗാന്ധാരിയോ എന്തിനാണ് അവര് കണ്ണു കെട്ടിയത്? അതുകൊണ്ടല്ലേ ആ മക്കളൊക്കെ ഇങ്ങനെ നാശായി പോയത്. ആ 100 കുട്ടികളെ നേർവഴിക്ക് നയിക്കേണ്ട അമ്മ ഭർത്താവിനോടുള്ള അമിത സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് കണ്ണു കെട്ടി. അതോ ഇനി തന്റെ വിധിയോടുള്ള പ്രതികാരം ചെയ്തതാണാവോ? ഇങ്ങനെ അന്ധനായിട്ടുള്ള ഒരാളെയല്ലേ എനിക്ക് കല്യാണം കഴിക്കാൻ സാധിച്ചത്. പക്ഷെ അതിന്റെ ദോഷഫലം മക്കൾ അനുഭവിച്ചു. ആ അമ്മ നല്ല മനസ്സുള്ളൊരു സ്ത്രീയായിരുന്നു. പക്ഷെ അവർക്ക് മക്കളെ നേർവഴിക്ക് നയിക്കാൻ സാധിച്ചില്ല. ദുര്യോധനൻ വളരെ പ്രിയപ്പെട്ട മകനായിരുന്നു. എന്നാലും ഓരോ ദിവസവും പോയിട്ട് അമ്മ എന്നെ അനുഗ്രഹിക്കണം, യുദ്ധത്തിൽ ജയിക്കാന്ന് പറയുമ്പോ എന്താ പറയാ? യഥോ ധർമ്മ തതോ ജയം. അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. മകനെ, ധർമ്മമുള്ളിടത്ത് മാത്രമേ ജയം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ പുണ്യവതിയായിട്ടുള്ള അമ്മ തന്നെയാണ് ഗാന്ധാരി. അപ്പം നമ്മൾ കണ്ണ് തുറന്ന് കാണണം, ഭഗവാനെ അറിയണം. ഈ പ്രപഞ്ചം, ഈ ഭൂമിയിലെ ജീവിതം ദുഃഖകരമാണ്. നമുക്ക് ഇനിയും ഇവിടെ തിരിച്ചു വരണ്ട. കാരണം തിരിച്ചു വരുമ്പോഴേക്കും കലിയുഗം ഇനിയും കുറെ മുന്നോട്ട് പോവും. വളരെ വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ് നടക്കുക. നമുക്ക് വല്ലാതെ വിഷമാവും. അതുകൊണ്ട് ഇനി ബാക്കിയുള്ള സമയം നമുക്ക് നാമം ജപിക്കാം. ഭഗവാന് പറ്റും. നമ്മൾ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ ദോഷങ്ങളും, നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള എല്ലാ പാപ മാർക്കുകളും മാച്ചു കളയാൻ ഭഗവാന്റെ ഉണ്ണിക്കണ്ണന്റെ ആ വെണ്ണ പുരണ്ട തൃക്കൈ കൊണ്ട് ധാരാളം പറ്റും. ആ തൃക്കടാക്ഷം കൊണ്ടൊന്ന് നോക്കുക വേണ്ടു. പക്ഷെ നമ്മൾ വിളിക്കണം. അതല്ലെങ്കിൽ ഭഗവാൻ അറിയില്ല നമ്മൾ ഭക്തനാണ്, ഇതേ വിളിക്കണു എന്ന് പറഞ്ഞാലേ ഭഗവാൻ വരുള്ളൂ. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തിന്റെ സമയത്ത് കണ്ടതല്ലേ? പാഞ്ചാലി പോയിട്ട് ഓരോരുത്തരെയും വിളിക്കും. ഭീഷ്മ പിതാമഹനെ വിളിക്കും. ധൃതരാഷ്ട്ര രാജാവല്ലേ, അദ്ദേഹത്തിനെ വിളിക്കും. എല്ലാവരെയും മാറി മാറി വിളിക്കും. അപ്പൊ ഭഗവാൻ വന്നില്ലല്ലോ. അവസാനം കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോഴാണ് ഭഗവാൻ ഓടി വന്ന് രക്ഷിക്കുന്നത്. അതേപോലെ നമ്മളുടെ ഗജേന്ദ്രൻ ആനയായിട്ട് ഇങ്ങനെ മുങ്ങി താഴുമ്പോ കൂട്ടുകാരെയും കൂട്ടത്തിൽ ശക്തരായിട്ടുള്ള കൊമ്പനാനകളെയും ഭാര്യയും മക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ വിളിച്ചു കരഞ്ഞു. അവരൊക്കെ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ അവർക്കൊന്നും പറ്റിയില്ല. അവസാനം ഭഗവാനെ എന്ന് വിളിച്ചപ്പോഴാണ്, നാരായണ അഖില ഗുരോ ഭഗവാൻ നമസ്തേ എന്ന് വിളിച്ചപ്പോഴാണ് ഭഗവാൻ ഓടി വന്നത്. അപ്പൊ നമ്മൾ വിളിച്ചാ മതി, ഭഗവാൻ തീർച്ചയായിട്ടും വരും എന്നാണ് പറയുന്നത്. നമ്മളുടെ വ്യാസപുത്രന്റെ ഒരു കഥയുണ്ട്. വ്യാസപുത്രൻ ആരാ? വ്യാസപുത്രൻ ആരാണ്? ശുകമഹർഷി. ശ്രീ ശുകബ്രഹ്മർഷിയാണ് വ്യാസപുത്രൻ. ആ മകൻ ജനിക്കുന്ന സമയത്ത് വാടിക എന്നാണ് വ്യാസന്റെ പത്നിയുടെ പേര്. വാടിക ഗർഭിണിയായിട്ട് 10 മാസം 1 വർഷമൊന്നും കഴിഞ്ഞിട്ട് പ്രസവിക്കുന്നില്ല. 16 വർഷം ആ കുഞ്ഞ് വയറിൽ തന്നെ ഇരുന്നൂത്രേ. ആ കുട്ടിക്ക് പുറത്തേക്ക് വരാൻ ഇഷ്ടമില്ല. വളരെ അതീന്ദ്രിയനായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പം ഈ വ്യാസ മഹർഷി പോയിട്ട് ബ്രഹ്മാവിനോട് പറയും, അയ്യോ ഈ വാടികയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണ്, എന്താ ചെയ്യാ? അപ്പൊ ബ്രഹ്മാവ് പറയും, അത് വളരെ ശക്തിയുള്ള ഒരു കുട്ടിയാണ്, അതിന് ഈ പ്രപഞ്ചത്തിലെ മാലിന്യങ്ങള് മേല് തട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് വരാത്തത്, ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് വന്ന്, മകനെ ശുക, നിന്നെ ഇതൊന്നും ബാധിക്കില്ല, പുറത്തു വരും എന്ന് പറഞ്ഞപ്പോഴാണ് വയറ് പിളർന്ന് പുത്രൻ ശുകൻ വരിക.
അപ്പൊ 16 വയസ്സായിട്ടുള്ള കുട്ടിയായിട്ടാണ് ശുഗൻ ജനിക്കണത് തന്നെ. ജനിച്ച ഉടനെ എന്താ ചെയ്യാ, ജനിച്ച ഉടനെ ഇറങ്ങിപ്പോവും. അപ്പോ വ്യാസദേവൻ പുത്രാന്ന് വിളിക്കുമ്പോ പ്രകൃതി മുഴുവനും അതിന് വിളി കേൾക്കുന്നാണ് പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാല് ആ പരമാത്മാവാണ് അത്, പ്രകൃതിയുമായിട്ട് അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു പരമാത്മാവാണ് ശുഗ മഹർഷി. പറയുന്നു കേട്ടിട്ടില്ലേ, ശുഗ മഹർഷി പോണ സമയത്ത് കുളത്തില് അപ്സരസുകൾ കുളിക്കുന്നുണ്ടായിരുന്നു. സുന്ദരിമാരായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള അവര് ഈ 16 വയസ്സുള്ള കുട്ടി നഗ്നനായിട്ട് അതിലേ നടന്നു പോകുമ്പോഴും യാതൊരു വികാരവും ഇല്ലാണ്ട് അവര് കുളിച്ചു. ഈ കുട്ടിയും അതുപോലെ അങ്ങോട്ട് നടന്നു പോയി. പക്ഷെ പുത്രാന്ന് വിളിച്ച് പിന്നാലെ ഓടി വന്ന വ്യാസദേവനെ കണ്ടപ്പോ അവരെല്ലാവരും വസ്ത്രങ്ങൾ എടുത്ത് വിളിച്ചു. അപ്പൊ വ്യാസദേവൻ ചോദിച്ചു, ഇതെന്താണ്, ഞാൻ പ്രായമായ ആളല്ലേ, ഞാൻ മഹർഷിയല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് എന്താ ഇങ്ങനെ ലജ്ജ തോന്നിയത് എന്നെ കണ്ടപ്പോ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, മഹർഷി ഞങ്ങളെ ഉപദ്രവിക്കില്ല എന്ന് ഞങ്ങൾക്ക് അറിയാം, പക്ഷെ മഹർഷിയുടെ മനസ്സില് ശ്രീശുകന്റെ മനസ്സിലത്തെ പോലെ പരമാത്മാവ് നിറഞ്ഞു നിൽക്കുന്നില്ല എന്നറിയാം, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോ നമ്മളുടെ മനസ്സിലൊക്കെ സൂര്യൻ വിശ്വത്തിൽ വെളിച്ചം പരത്തുന്നത് പോലെ നമ്മുടെ ജീവാത്മാവ് നമ്മൾക്ക് നേർവഴി കാണിക്കട്ടെ, പരമാത്മാവിനെ ആശ്രയിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഇതെന്താന്ന് വെച്ചാല് ഒരു കത്തി കൊണ്ട് പല ഉപകാരങ്ങളും ഉണ്ട്. അപ്പൊ ചിലര് അതുകൊണ്ട് കള്ളന്മാരുടെ കയ്യിൽ കത്തി കിട്ടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാൻ അത് ഉപയോഗിക്കും. ഒരു സർജന്റെ കയ്യിലാണ് കത്തി കിട്ടുന്നെങ്കിൽ അത് ഒരു ജീവനെ രക്ഷിക്കാൻ ഉപയോഗിക്കും. നമ്മൾ വീട്ടമ്മമാരുടെ കയ്യിലാണെങ്കിൽ അത് പച്ചക്കറി നുറുക്കാനായിരിക്കും ഉപയോഗിക്കുക. അങ്ങനെ അതൊന്നും കത്തിയുടെ അല്ല, അത് ഉപയോഗിക്കുന്ന ആളുടെ അനുസരിച്ചാണ് അതിന്റെ ഉപയോഗം. അതുപോലെ തന്നെയാണ് നമുക്ക് ഓരോ ശരീരത്തിന്റെ കയ്യിലല്ല കാര്യം ഇരിക്കുന്നത്, ശരീരം അല്ല ചെയ്യേണ്ടത്. ശരീരം ഒരു ആയുധം മാത്രമാണ്. ഇതില് അതുകൊണ്ട് നമ്മൾ ദുർജന സംസർഗം തീർച്ചയായിട്ടും ഒഴിവാക്കണം. അപ്പോഴേ നമ്മളുടെ മനസ്സ് നേർവഴിക്ക് പോവുള്ളൂ. സത്യധർമാദി വെടിഞ്ഞീടിന മർത്യനെ എങ്ങനെ വേണമെന്നാ പറഞ്ഞേക്കണേ, ദുഷ്ടനാം സർപ്പത്തേക്കാൾ ഏറ്റവും അകറ്റണം. അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ മാറിപ്പോണം, അല്ലെങ്കിൽ നമ്മൾ നേടിയിട്ടുള്ള സദ്ഗുണങ്ങളൊക്കെ കുറഞ്ഞു പോകും. അപ്പൊ ശ്രീബുദ്ധനും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ ആധ്യാത്മിക ആചാര്യന്മാരും അതാണ്, സത്സംഗം അത്ര പ്രധാനപ്പെട്ടതാണ്. അവസാനത്തെ ശ്ലോകം 35-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞയോരേവാം അന്തരം ജ്ഞാന ചക്ഷുഷാ ഭൂതപ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അത് ക്ഷേത്രം, അതിനെ അറിയുന്നവനും ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്നും മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്താ എന്ന് അറിയാനും കഴിവുള്ളവരാണ് പരമപദം പ്രാപിക്കുക. അതിന് വിഷമമൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ സാധിക്കും. എങ്ങനെയാണെങ്കിൽ നാമജപം അല്ലെ, നാമജപം ഒരു ശീലമാക്കിയാൽ മാത്രം മതി. ഏത് ദിവ്യന്മാരായാലും അസൂയ വന്നാല് അല്ലെങ്കിൽ അഹങ്കാരം വന്നാല് അവരുടെ ഗുണങ്ങളൊക്കെ പോകും. അതിന് ഉദാഹരണമായിട്ട് ഒരു കഥയും കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഇന്ന് നമ്മളുടെ ദക്ഷയാഗത്തിന്റെ സമയത്ത് ഉണ്ടായ കാര്യമൊക്കെ അറിയാലോ. അപ്പൊ അതിന് കാരണം എന്താന്ന് വെച്ചാല് അതിനു മുൻപ് ദക്ഷൻ ബ്രഹ്മപുത്രനല്ലേ, ദക്ഷ പ്രജാപതിയാണല്ലോ. പ്രജാപതിമാരെല്ലാവരും കൂടിയിട്ട് ഒരു യാഗം നടത്തി. ആ സമയത്ത് എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു, ബ്രഹ്മാവും ശിവനും ഒക്കെ മുൻനിരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് കുറച്ച് വൈകിട്ടാണ് ദക്ഷ പ്രജാപതി കടന്നു വന്നത്. ആ സമയത്ത് എല്ലാവരും എഴുന്നേറ്റ് വന്ദിച്ചു. ദക്ഷൻ വളരെയധികം ശോഭയുള്ള തേജസ് ഉള്ള ആളായിരുന്നു, പക്ഷെ ഭയങ്കര അഹങ്കാരം അസൂയ ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ പറയാൻ കാരണം. അത്രയും തേജസ് ഉണ്ടായിട്ടും ഈ അധ്യാത്മ തേജസ് ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്. ദക്ഷൻ വരുമ്പോ അവിടെയൊക്കെ വെളിച്ചം പടരുന്നാണ് പറയുന്നത്. എന്നിട്ടും ഈ അഹങ്കാരം കാരണം അത് മനസ്സിൽ വെച്ചോണ്ടാണ് വരുന്നത്. അപ്പം ബ്രഹ്മാവും എണീറ്റില്ല, ശിവനും എഴുന്നേറ്റില്ല.
ബാക്കി എല്ലാവരും എഴുന്നേറ്റു. ബ്രഹ്മാവ് എന്താ എഴുന്നേറ്റില്ലെങ്കിലും സാരല്ലേ, എന്റെ അച്ഛനല്ലേ എന്ന് പറഞ്ഞു പോയിട്ട് നമസ്കാരമൊക്കെ പറഞ്ഞു ദക്ഷൻ പോയി. പക്ഷെ ശിവനെ രൂക്ഷമായി നോക്കി. എന്റെ മകളുടെ ഭർത്താവായിട്ട് എന്നെ കണ്ടാ എണീറ്റില്ലല്ലേ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് പിന്നെ ദക്ഷയാഗം നടത്തുമ്പോ ശിവനെ വിളിക്കാതിരുന്നതും സതീദേവി പോയതും സതി അവിടെ ആത്മഹത്യ ചെയ്തതും എന്തൊക്കെ ദുഃഖകരങ്ങളായ സംഭവങ്ങൾ ഉണ്ടായില്ലേ. ദക്ഷന്റെ തല മാറ്റി ആടിന്റെ തല വെച്ചതും പിന്നെ ദക്ഷന്റെ വിഷമങ്ങളൊക്കെ മാറി ശിവനെ സാഷ്ടാംഗം പ്രണമിച്ചതും പഴയ ദക്ഷനായി മാറിയതും ഒക്കെ. അപ്പൊ എത്ര വലിയ ആളായാലും ഈ രണ്ട് കാര്യം നമ്മൾ എന്തായാലും അഹങ്കാരം പാടില്ല, ഞാനാണ് ചെയ്യണത് എന്നുള്ള അഹങ്കാരം പാടില്ല. ആരോടും നമ്മളെക്കാളും വലിയൊരു ആരെങ്കിലും ഉണ്ടായിക്കോട്ടെ, നമുക്ക് എന്താ, അടുത്ത ജന്മം ചിലപ്പോ നമ്മൾ അവരെക്കാളും വലുതാവും, അല്ലെങ്കിൽ അവര് നമ്മളെക്കാളും ചെറുതാവും, ചിലപ്പോ എന്താവും ഒന്നും പറയാൻ പറ്റില്ല. അതാണ് ഈ അധ്യായത്തില് ഭഗവാൻ പറയുന്നത്. അതൊന്നും വിചാരിക്കണ്ട, മനസ്സിൽ ഭഗവാനെ അങ്ങോട്ട് പ്രതിഷ്ഠിക്കാം. എന്നിട്ട് നാമം ചൊല്ലി ഭഗവാനെ മനസ്സിലിരിക്കുന്ന ഭഗവാനെ മാനസ പൂജ ചെയ്യാം. നാമജപം കൊണ്ട് ഓരോ പൂവായിട്ട് ഭഗവാനെ അർപ്പിച്ച് നമുക്ക് മോക്ഷപദത്തിലേക്ക് എത്താം. അങ്ങനെ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി, മറുപടി പറയാം. നമുക്ക് 3 പ്രാവശ്യം ഹരേ കൃഷ്ണ നാമജപം നടത്താം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും വളരെയധികം നന്ദി. ഹരേ കൃഷ്ണ. മാതാജി, ഹരേ കൃഷ്ണ. മാതാജി, നമ്മള് ആദ്യം ക്ലാസ് തുടങ്ങുന്ന